Hello all. Good afternoon. അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ഗുഡ് ഈവനിങ്. നിങ്ങൾ ഏത് സമയത്ത് കാണുന്നോ ആ സമയത്തിനനുസരിച്ച് ഞങ്ങൾ വിഷ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മുടെ ഫസ്റ്റ് വീഡിയോയ്ക്ക് ഏറെക്കുറെ വലിയ കുഴപ്പമില്ലാത്ത അഭിപ്രായങ്ങൾ കിട്ടിയത് കൊണ്ടാണ് ഞങ്ങൾ രണ്ടാമത്തെ വീഡിയോ കൂടി ഇടാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ കണ്ടത് മൊത്തം നമ്മുടെ ബന്ധുക്കളും വീട്ടുകാരും ആയതുകൊണ്ട് ഇനിയിപ്പം അതെ സംശയമില്ലാതില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നും കൂടെ ഒന്ന് മെച്ചപ്പെടുത്തി രണ്ടാമത്തെ വീഡിയോ കൂടി ഇട്ടിട്ടൊന്ന് ട്രൈ ചെയ്താലോ എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തുകയായിരുന്നു. ഇന്ന് സുഹൃത്തുക്കളെ അതെ അതെ അപ്പൊ ഇന്ന് നമ്മുടെ ഐഡിയ എന്താ, പ്ലാൻ എന്താ? ആദ്യത്തെ പരാജയകരമായ സുഷി പരീക്ഷണത്തിന് ശേഷം ഇന്നിപ്പോ അടുത്ത പരിപാടിക്ക് ഇറങ്ങിയേക്കുവാണ്. ഇന്ന് ഞങ്ങൾ ചപ്ലി കബാബ് കഴിക്കാന്നുള്ള ഒരു ഐഡിയയില് തുടങ്ങാം ഇന്നത്തെ പരിപാടി. എക്സാക്ട്ലി. എനിക്കൊന്ന് ചപ്ലി കബാബ് പാകിസ്ഥാൻ ഡിഷാണ് ചപ്ലി കബാബ്. അതെ. അപ്പൊ നമ്മുടെ ഷാർജ തന്നെ ഒരു കുറച്ച് എനിക്കൊന്ന് 10-20 വർഷത്തിന് മേലെ തന്നെ ഉള്ള ഒരു കടയുണ്ട് ചപ്ലി കബാബിന്റെ. അപ്പൊ അവിടെ പോയിട്ട് ട്രൈ ചെയ്യാന്നാണ് നമ്മൾ ഇന്ന് പ്ലാൻ. ഇത് വലിയ ഔട്ട്ലെറ്റ് ആണോ? അല്ല, കുഞ്ഞൊരു ഔട്ട്ലെറ്റാ. അപ്പൊ അത് ഫാമിലി പരമായിട്ട് ഇങ്ങനെ കൈമാറി പുള്ളി നേരത്തെ പാകിസ്ഥാനിലായിരുന്നു തോന്നുന്നു ഇതിന്റെ കട. പിന്നെ ഇങ്ങോട്ട് വന്ന് അതിനുശേഷം ഇവിടെ സ്റ്റാർട്ട് ചെയ്തതാണ്. 10-20 വർഷത്തിന് മേലെ ഇവിടെ ഉണ്ട് ഇപ്പൊ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ചപ്ലി കബാബ് ഇന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, കം ഓൺ. അങ്ങനെ നമ്മൾ ചപ്ലി കബാബ് കഴിക്കാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ജ്യോതിലക്ഷ്മിയാണ് ഡ്രൈവ് ചെയ്യുന്നത്. ജ്യോതിലക്ഷ്മി എല്ലാം ഉണ്ട്. ഇത് കഴിഞ്ഞതോടെ പ്ലാൻ എടുത്തേ? ഇത് കഴിഞ്ഞ് നമുക്ക് ഇപ്പൊ നമ്മുടെ ദുബായ് ഫെറി സർവീസസ് തുടങ്ങിയിട്ടുണ്ട്. ഷാർജ ടു ദുബായ് ഫെറി സർവീസസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊന്നും നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ? അതങ്ങനെ ചെയ്ത് നോക്കിയാലോ? എന്താ അഭിപ്രായം എല്ലാവരുടെയും? ചൂടത്ത് പോയാൽ നടക്കും? കുഴപ്പമില്ലായിരിക്കും. വെള്ളിയാഴ്ച പക്ഷേ കുഴപ്പമില്ലായിരിക്കും. ഫെറി അടച്ചിട്ടുള്ളതല്ലേ? അതെ, പിന്നെ കുഴപ്പമില്ലായിരിക്കും. കവേർഡാണ്. 2 മണിക്ക് പക്ഷെ അവർ തുറക്കത്തുള്ളൂ. ഫ്രൈഡേ അവർ 2 മണിക്കേ തുറക്കത്തുള്ളൂ. എന്തായാലും എന്നാ പിന്നെ കഴിച്ചിട്ട് നമുക്ക് പോയത്. അപ്പൊ എന്തായാലും 2 മണി ആവുന്നല്ലേ ഉള്ളൂ. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട് കണ്ടിട്ട്? സംഭവം നല്ല മണം വരുന്നുണ്ട്. നല്ല സൂപ്പർ മണം. കണ്ടിട്ട് നല്ല ലൈവായിട്ട് നമുക്ക് വേണ്ടി തന്നെ ഉണ്ടാക്കി ആർക്കും ഒരു എഗ്ഗിന്റെയും 5 ബീഫും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സംഭവം നല്ല സൈസ് ഉണ്ട്. കഴിച്ചെടുക്കാൻ പറ്റുമോ? കഴിച്ചെടുക്കാൻ പറ്റുമെന്നറിയില്ല. तीन रोटी और 4 कबाब. वाला पूरा लाइट होता है याद है. आज साथ में आवाज क्या? एंड बस चर्चा में रोटी फ्री हो गया. बस 2 ही फ्लेवर है इधर? हाँ बस ये अंडे वाला हो, सादा अंडे वाला या बीफ? दोनों भी स्पाइसी में मिलता है? हाँ मिलता है. फ्राइडे तक कितने बजे तक? अभी 3 बजे तक क्लोज होता है? बस अभी 3 बजे उसको क्लोज करते हैं. उसके बाद शाम? हाँ फिर वो शाम की बात करें. ये अंडे वाला मैं अलग कर रहा हूँ. अलग था. कितना साल हो गया? तकरीबन 40 साल हो गया. 40 साल. ये पहले उधर था. अभी ये जो बिल्डिंग बन गई ना, ये एक वाला अलग. थैंक यू. 42.
ഓ അങ്ങനെ വിജയകരമായി നമ്മൾ ഒത്തൻറ്റിക് ചപ്ലി കബാബ് മേടിച്ചിട്ട് വീട്ടിലോട്ട് പോകാൻ കഴിക്കാൻ വേണ്ടി. കാരണം അവിടെ ഇരുന്ന് കഴിക്കാനുള്ള ഫെസിലിറ്റീസ് വളരെ കുറവാണ്. എത്തുമ്പോഴത്തേക്ക് നമ്മുടെ വായിന്നൊക്കെ വെള്ളം വന്നിട്ട് ഇതിന്റെ മണം സഹിക്കാൻ പറ്റാത്ത അൺസഹിക്കബിൾ മണമാണെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കാർ നിറച്ചും മണമായി. എന്തൊരു മണം അവിടെ. വണ്ടി ഇരുന്ന് തന്നെ കഴിക്കേണ്ടി വരുമോ? മിക്കവാറും വേണ്ടി വരും. അയ്യോ അന്ന് ഇത് കഴിക്കാൻ വരുന്ന സമയത്ത് നോയമ്പിന്റെ സമയത്തായിരുന്നു. അവിടെ ക്യാമറ ഉണ്ട്, നോക്കണം. അവിടെ ഒന്ന് നോക്കാൻ നേരത്ത് അവിടെ ഇരിക്കുന്ന ഉണ്ടാക്കുന്ന അളി അവിടെ ഇരിപ്പുണ്ട് സൈഡിൽ. നമ്മൾ ചെന്നപ്പോഴത്തേന് ഇവയെല്ലാം ഉണ്ടാക്കിയിട്ട് കട പൂട്ടാനായിട്ട് ഇരിക്കുകയാണ്. എന്തിനാ പൂട്ടാതിരിക്കാന്ന് പറഞ്ഞാല് അവന്റെ കയ്യിൽ 2 എണ്ണം ഇരിപ്പുണ്ട്. കറക്റ്റ് അവിടെ ചെന്നപ്പോൾ കറക്റ്റ് 2 പീസ് അവൻ ഇങ്ങനെ അവിടെ കവറിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മേടിച്ച് അവൻ കട അടച്ചിട്ട് പോയി. അന്ന് പിന്നെ വിചാരിച്ചാണ് എല്ലാരും കൂടെ വന്ന് വീണ്ടും കഴിക്കണം. അപ്പൊ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അവിടെ നിന്ന് കഴിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ പൊതിഞ്ഞു കെട്ടി ഓടിച്ചാടിയാണ് ഞങ്ങൾ വന്നത്. തന്നെ ചൂട് പോകുന്നതിന് മുന്നേ വീട്ടിലെത്തണമായിരുന്നു. ഇവിടെ അടുത്ത് തന്നെയാണ്. ഞങ്ങൾ ഓടി വന്നു. ഓക്കെ കമോൺ നമുക്ക് നമ്മുടെ ചപ്ലി കബാബ് തുറക്കാം. ആഹാ വാ കണ്ടാ ആഹാ ആഹാ ഓ മൈ ഗോഡ്. ഇത് ബീഫാണ്. ഇത് എഗ്ഗാണ്. എഗ്ഗ് വെച്ചിട്ടുള്ള എഗ്ഗും ഉണ്ട് അതില്. ആഹാ കണ്ടോ, നമ്മൾ എക്സ്ട്രാ സ്പൈസി ആക്കാൻ പറഞ്ഞു. അതിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ എന്തായാലും നമുക്ക് വേഗം പോയി കഴിച്ചിട്ട് മണം കൊണ്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ചില്ലി ഫ്ലേക്സ് അതിൽ തേച്ചിട്ടുണ്ട്. ഫ്രഷ് ആയിട്ട് നമ്മൾ പറഞ്ഞു. അപ്പൊ തന്നെ അവർ ഉണ്ടാക്കി നമുക്ക് തരുമായിരുന്നു. നമുക്ക് കഴിക്കാം. അതിന്റെ കൂടെ തന്നെ റൊട്ടിയുണ്ട്. പിന്നെ ഈ പേസ്റ്റ് മറ്റേ പുതിനയുടെ തോന്നുന്നു അല്ലേ, പുതിനയുടെ ഒരു റൈത്ത പോലത്തെ ഒരു സംഭവം ഉണ്ട്. ഓ മൈ ഗോഡ്, മണം അപാരം തന്നെ. ഓക്കെ എഗ് വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാണ്. രണ്ട് രീതി ട്രൈ ചെയ്യാം. ഒന്ന് റോ ആയിട്ട് കഴിക്കാൻ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ മുക്കി കഴിക്കാം. ഞാൻ മുക്കി കഴിച്ചോട്ടെ. ഒത്തിരി എരിയുണ്ടോ? എരി അത്രയൊന്നുമില്ല, എന്നാലും സൂപ്പർ രക്ഷയില്ല. ഡീപ് ഫ്രൈ ചെയ്തോട്ടെ. ജോലി ബീഫ് എടുത്ത് നോക്ക്. ആദ്യം മുട്ടയല്ലേ കഴിച്ചേ? ഫസ്റ്റ് കഴിച്ചത് എഗ്. ഇത് ഇത് സ്പൈസി ആണ് കേട്ടോ. ഇത് സ്പൈസി ഉണ്ട്. എഗ്ഗിനെ അപേക്ഷിച്ച് ഈ സാധനത്തിന് സ്പൈസി ഉണ്ട്. സൂപ്പർ. റൊട്ടി കഴിക്കുന്നില്ലേ? റൊട്ടി കഴിക്കാൻ തോന്നുന്നില്ല. റൊട്ടിയുടെ ആവശ്യമില്ലായിരുന്നു സത്യം പറഞ്ഞാ. നിങ്ങളാരും ഇരുന്ന് കഴിക്കുന്നില്ലേ? ഇല്ല, അതിനുള്ള ടൈം ഇല്ല. എങ്ങനെയുണ്ട് ആദ്യ റിയാക്ഷൻ? അടിപൊളി. നല്ല മോയിസ്റ്റ് ആണ് അകം. നല്ല മോയിസ്റ്റ്, നല്ല സൂപ്പർ സാധനം. ഇവിടെ പിന്നെ ഇതൊന്നും അറിയാതെ ഫുഡിൽ മാത്രം ഒരു അഭിപ്രായം പറഞ്ഞില്ലെങ്കിലും കഴിക്കുന്നത് കണ്ടാ അറിയാം അതിന്റെ രുചി. ഏത് ഇഷ്ടപ്പെട്ട, മുട്ടയാണോ ബീഫാണോ? രണ്ടും കൊള്ളാം. ഇതിൽ ബേസിക്കലി കീമയുണ്ട്, നമ്മുടെ സവാള ഉണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ തക്കാളി ഇട്ടിട്ടുണ്ട്, പിന്നെ ചില്ലി ഫ്ലേക്സ്. നമ്മൾ എക്സ്ട്രാ സ്പൈസി പറഞ്ഞുകൊണ്ട് അതിന് മുകളിൽ അവര് ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടുണ്ട്. എനിക്കൊന്ന് സ്പൈസി തന്നെ നല്ലത്. അതെ, സ്പൈസിയാണ് നല്ലത്. എനിക്ക് തോന്നുന്നു ഒരു ചെറിയൊരു മധുരം പോലെ എവിടെയോ ഒരു പഞ്ചുണ്ട്. എനിക്ക് തോന്നുന്നു അതിലവര് മാതളം ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. മാതളം കൂടെ ചേർത്തിട്ടുണ്ട്. എന്തായാലും ഒരു രക്ഷയില്ല. സൂപ്പർ. അകം കണ്ടോ, നല്ല മോയിസ്റ്റ് ആണ്, നല്ല സൂപ്പർ സോഫ്റ്റ് ആണ് അകം. ആഘോഷം കണ്ടോ, നല്ല സോഫ്റ്റ് ആണ്, നല്ല മോയിസ്റ്റ് ആണ് അകം. സൂപ്പറാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒരു കഷ്ണം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വരട്. ജ്യൂസി സൂപ്പർ. ചട്നി മുക്കി തന്നെ കഴിക്കണത്. ചട്നി കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഒരു രക്ഷയില്ല സാധനം.
മതി. ഇനിയിപ്പോ ഞാൻ പോയി ഒന്ന് കഴിച്ചോട്ടെ. ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള അഭിപ്രായം ഞാൻ വന്ന് പറയാം. ഓക്കെ, ടാറ്റാ. അങ്ങനെ ചാപ്ലി കഴിഞ്ഞിട്ട് നമ്മുടെ വയറ് നിറഞ്ഞ് ക്ഷീണിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ എന്നായാലും നമ്മൾ ഉറങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടി സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു, ഒന്നും പറയാനില്ല. അടിപൊളി ടേസ്റ്റ്. നിങ്ങൾക്ക് അവിടെ പോയി കഴിക്കണമെങ്കിൽ ഞങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇതിലിടുന്നതായിരിക്കും. എന്തായാലും അവിടെ പോയി കഴിക്കണം, എന്തായാലും പറ്റുവാണെങ്കിൽ എന്തായാലും അവിടെ പോയി കഴിക്കണം. സൂപ്പർ സാധനം എന്തായാലും. ഓക്കെ, 6 കബാബ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് തികഞ്ഞില്ല സത്യം പറഞ്ഞാൽ. പിന്നെ നമ്മളിങ്ങനെ വടിച്ച് നക്കി കഴിക്കുമായിരുന്നു. അത്രയും സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും വയറ് നിറഞ്ഞു. ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഉറങ്ങി പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്നാൽ പിന്നെ ഒരു ഫെറി റൈഡ്, നമ്മൾ വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ ഷാർജ ടു ദുബായ് ഫെറി റൈഡ് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഉറക്കക്ഷീണമൊക്കെ മാറ്റിയിട്ട് നമ്മൾ പോവാണ്. Are you ready? I am ready. Yes, of course. Then come on. നമ്മുടെ ടിക്കറ്റ് റെഡിയായി. നമ്മുടെ ടിക്കറ്റാണ് 6 മണിക്ക് ഉള്ളതിന് നമ്മൾ അവിടെ പോയി ലൈൻ നിൽക്കാം. ഓക്കെ, വാ. പേപ്പർ ടിക്കറ്റ് എടുത്തതിന്റെ ഗുണം കണ്ടോ? പേപ്പർ ടിക്കറ്റിന്റെ ഗുണം കണ്ടോ? നമുക്ക് ലൈനിൽ നിൽക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് കയറ്റി വിട്ടു. അതെന്തായിരിക്കും കുട്ടൻ ചെയ്യുന്ന ഭാഗത്ത് അതിന്റെ സീറ്റ് നമുക്ക് ഉണ്ടാവത്തില്ല എന്തോ. എന്തായാലും പോയി നോക്കാം. Excuse me, hold hand, please. Yeah. Just the one. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് സിൽവർ ടിക്കറ്റ് ആയിരുന്നു എടുത്തത്. സിൽവർ ആയിരുന്നു എടുത്തത്. അപ്പോൾ സിൽവർ എക്കോണമി ക്ലാസ് പോലെയാണ്. അപ്പോൾ അതിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. അങ്ങോട്ട് പോകുന്നത് ഗുബൈബയിലോട്ട് പോകുന്നത് അങ്ങനെയാണ്. തിരിച്ചു വരുമ്പോൾ നമുക്ക് ഗോൾഡ് ക്ലാസ്സിൽ വന്നാലോ? എന്താ പറയാം, എങ്ങനെയുണ്ട്? 10 രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ. 25 രൂപയേ ഉള്ളൂ അല്ലേ? 25 രൂപയേ ഉള്ളൂ ഗോൾഡ് ക്ലാസ്സിൽ. അപ്പോൾ നമുക്ക് തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഗോൾഡ് ക്ലാസ്സിൽ വരാം. ഇതിലും സീറ്റൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. നല്ല സീറ്റാണ്. നല്ല കംഫർട്ടബിൾ ആണ് അല്ലേ? കൊള്ളാം. ഏതായാലും തുടങ്ങിയിട്ടില്ല. റൈഡ് തുടങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള പറയാം. നമ്മളിപ്പോൾ പുറത്ത് പോയിട്ട് കണ്ടിട്ട് വന്നതാണ്. നമുക്ക് വെറുതെ പോയിട്ട് അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. അവർ തന്നെ സമയം പറയും. അവർ തന്നെ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ കയറി 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ സമ്മതിച്ചു പുറത്ത് പോയിട്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ട് കേട്ടോ. കടലിലെ വെള്ളമൊക്കെ ഇങ്ങനെ ഹൈറ്റ് ഇല്ലായ്മ കളിയാക്കിക്കൊണ്ടാണ്. ഒരു ആവറേജ് ഇന്ത്യൻ ലേഡിയുടെ ഹൈറ്റ് ഒക്കെ എനിക്കുണ്ട്. 5 അടി 2 ഇഞ്ച്. ഈ കാണുന്ന ഡോറാണ് ഗോൾഡ് ക്ലാസ്സിനകത്തുള്ള ഡോർ. വേണമെങ്കിൽ ജസ്റ്റ് പോയി കണ്ടോ. ഗോൾഡ് ക്ലാസ്. ഓക്കെ, ഇങ്ങനെയാണ് ഗോൾഡ് ക്ലാസ് ഇരിക്കുന്നത്. അയ്യോ, പക്ഷെ വിൻഡോസ് ഒക്കെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കാണാൻ സുഖവും. പക്ഷെ സൂപ്പർ സീറ്റാണ്. സൂപ്പർ സീറ്റാണ്. ഗോൾഡ് ക്ലാസ്സിൽ പക്ഷെ നമുക്കിവിടെ ഇരിക്കാൻ പാടില്ല. വീഡിയോ എടുക്കാൻ വേണ്ടി ആക്കുന്നതാണ്. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളെ ഫെറി റൈഡ്? ഫെറി റൈഡ് കുഴപ്പമില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എൻജോയ് ചെയ്തു. വണ്ടർഫുൾ. തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. 7 മണി. എത്രയും പെട്ടെന്ന് അടുത്ത ടിക്കറ്റ് എടുത്ത് തിരിച്ചു പോവാം. എക്സാക്ട്ലി.
ഞാൻ പോയി ജ്യൂസ് മേടിച്ചിട്ടുണ്ട്. 7 മണിയുടെ ടിക്കറ്റ് കിട്ടുമോ എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ നോക്കാം. അങ്ങനെ നമ്മളൊരു ഫസ്റ്റ് സബ്സ്ക്രൈബറെ നമ്മളിവിടെ കണ്ടിരിക്കുകയാണ്. കഷ്ടകാലം എന്ത് ചെയ്യാം. സബ്സ്ക്രൈബറാണ് നമ്മുടെ വൺ ഓഫ് ദി എന്താ പറയാ ആദ്യം സബ്സ്ക്രൈബ് ചെയ്ത ഉള്ള ഒരു അതെ. നമ്മുടെ അതുകൊണ്ട് എനിക്ക് ചെലവൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട്. എന്താണ് സ്നൈഡറിനെ കുറിച്ച് നമ്മുടെ വ്ളോഗിനെ കുറിച്ചുള്ള അഭിപ്രായം? വീണ്ടും വീണ്ടും ഞങ്ങളെ വ്ളോഗ് കാണാറുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. കാരണം വിഷമം തോന്നുന്ന നേരത്ത് അല്ലെങ്കിൽ മനസ്സ് ചത്തു നിൽക്കണ നേരത്തൊക്കെ ഈ വ്ളോഗ് ഒരു ആവേശവും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. പിന്നെ ഭയങ്കര മോട്ടിവേഷണൽ സ്പീച്ചുകളൊക്കെയാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇതുവരെ പറഞ്ഞത് കറക്റ്റ് അല്ലേ? ഫെറി റൈഡ് നമ്മുടെ കഴിഞ്ഞു. കുഴപ്പമില്ല, നല്ല റൈഡായിരുന്നു. നമുക്ക് 1 ടൈം എക്സ്പീരിയൻസ് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും അതിലുണ്ട്. സൂപ്പറായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഫാന്റാസ്റ്റിക്. 8/10. നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു റിലാക്സിങ് ഡേ ആയിരുന്നു. കുറച്ച് വേർത്തു ആവി ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. നല്ലൊരു ദിവസം. കുഴപ്പമില്ല. ഫാന്റാസ്റ്റിക്. അപ്പോൾ എന്തായാലും നമ്മുടെ ക്ഷീണിച്ചു. സത്യം പറഞ്ഞാൽ കുറേ വേർത്തു. ചൂടത്ത് നല്ലോണം വേർത്തിട്ടുണ്ട് ഇന്ന്. അതുകൊണ്ട് ഇനി വീട്ടിൽ പോയിട്ട് ഒന്ന് കുളിക്കണം. തണുത്ത നാരങ്ങ വെള്ളം ഒന്ന് കുടിക്കണം അല്ലേ? എവരിബഡി നാരങ്ങ വെള്ളം കുടിക്കണം. നാരങ്ങ സോഡ ആണ് നമ്മളെ കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മൾ ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമുക്കിനിപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ. പിന്നെ വേണമെങ്കിൽ നമ്മൾ ഏതായാലും നമ്മുടെ വീഡിയോ കണ്ടല്ലോ. പിന്നെ താഴത്തെ ആ ചുവന്ന ബട്ടലയിൽ ഇങ്ങനെ ചുമ്മാ ഫ്രീയാ കുത്തിക്കോ, പ്രശ്നമൊന്നുമില്ല. പറഞ്ഞ പോലെ കുത്തിക്കോ. വേണമെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കിട്ടും. ഫ്രീയാ, വേറെ പൈസ ചിലവൊന്നും ഇല്ലല്ലോ. പ്ലീസ്, താങ്ക് യു, ബൈ.